എല്ലാവർക്കും നമസ്കാരം. പ്ലാൻസോപ്പതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വലിയ ഒരു കാടിനകത്താണ്. ഇത് മൺപുറ്റ്, ചിതലുകളും ചിലതരം ഉറുമ്പുകളും നിർമ്മിക്കുന്ന അവയുടെ കൊട്ടാരങ്ങളാണ് ഓരോ മൺപുറ്റുകളും. നമുക്കുണ്ടാകുന്ന ശരീര വേദനകളെ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ കണ്ടുവരുന്ന പുറം ഭാഗത്ത് കഴുത്തിന് താഴെ ഉണ്ടാകുന്ന വേദനകളെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും ഈ മൺപുറ്റ് ഉപയോഗിച്ചുകൊണ്ട്. ചിതലുകൾ ഉപേക്ഷിച്ച് പോയതിന് ശേഷമുള്ള മൺപുറ്റിൻ്റെ അല്പം മണ്ണെടുക്കുക, അത് അരിക്കാടിയിൽ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. കുറച്ച് ചിതൽപുറ്റിൻ്റെ മണ്ണെടുക്കുക, അരി കഴുകിയ വെള്ളം ഉപയോഗിച്ച് നന്നായി അരച്ചെടുക്കുക ഒരു കുഴമ്പ് പരുവത്തിൽ. ഇത് വേദനയുള്ള ഭാഗങ്ങളിൽ തേച്ചു പിടിപ്പിക്കുക. കുറേ കഴിയുമ്പം അത് ഉണങ്ങിപ്പോകും, ആ സമയത്ത് തുടച്ച് കളയുക. അങ്ങനെ എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ഒരു 21 ദിവസമെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന വേദനകളെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത് നല്ല ഉയരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശുദ്ധമായ മൺപ്രദേശങ്ങളിൽ മാത്രമാണ് ഇതുപോലുള്ള മൺപുറ്റുകൾ ചിതലുകളും ചിലതരം ഉറുമ്പുകളും നിർമ്മിക്കുന്നത്. എന്നോടൊപ്പം എൻ്റെ സുഹൃത്തുക്കൾ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. വളരെ മനോഹരമാണ് ഈ ദൃശ്യം. ചിതലുകൾ നിർമ്മിക്കുന്ന നല്ല ഉറപ്പുള്ള ഫലമുള്ള വീടുകളാണ് ഓരോ മൺപുറ്റുകളും. ഫൈസൽ ഭായ്, എങ്ങനെയുണ്ട് ഇത്? പിന്നെ ഉസ്താദ് പറഞ്ഞിരുന്ന അറിവ് വളരെ നന്നായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത് എന്തിനാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത് എനിക്കറിയില്ലായിരുന്നു. ഇത്ര വലിയൊരു കാട്ടിൽ ഇത്ര ഉയരത്തിൽ ഇത് നമ്മൾ ആദ്യമായിട്ട് കാണുന്നതിനെ കൊണ്ടായിരിക്കും. നമ്മളെക്കാളും ഉയരണ്ടല്ലോ, ഏകദേശം ഒരു 8 അടി 9 അടിയോളം ഉയരണ്ട്. അപ്പൊ ഉസ്താദ് പറഞ്ഞതാണ് അതിന്റെ അറിവിലേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് നമ്മുടെ മറ്റൊരു സുഹൃത്താണ് സിയുറാസ്. സിയു, എന്താണ് ഈ സമയത്ത് പറയാനുള്ളത്? ഞാനും ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു പുറ്റ് കാണുന്നത്. അതുപോലെ ഉത്സാഹ് പറഞ്ഞ ഇതിന്റെ ഇതേപോലെ തന്നെ താഴേക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോ അതും എനിക്ക് അത്ഭുതം. ഇത് മണ്ണിനടിയിലേക്കും ഇതുപോലെ തന്നെ അതിന്റെ കൊട്ടാരത്തിന്റെ ബാക്കി ഭാഗമുണ്ട്. അതെനിക്കൊരു അത്ഭുതമായിരുന്നു. പിന്നെ നമ്മുടെ നൗഷാദ്. നൗഷാദ്, എന്താണ്? ഉസ്താദ് ഓരോ ദിവസവും ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പോ ഓരോ അത്ഭുതങ്ങളും കണ്ടിട്ട് ഇതിപ്പോ ഒരു പ്രത്യേക സൈസ് ഒരു അത്ഭുതം. ഓരോ അത്ഭുതങ്ങളും ഇങ്ങനെ ഉസ്താദ് ഇങ്ങനെ കാണിച്ചു തരുമ്പോ ഇങ്ങനെ അതിനെ പറ്റി ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആയിക്കോട്ടെ, സന്തോഷമായി. സന്തോഷമായി. എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് ചിതല് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള മൺപുറ്റാണ്. ഇതിനകത്തുള്ള ഈ മണ്ണാണ്, അതായത് ചിതലുകളും ഉറുമ്പുകളൊക്കെ ഉപേക്ഷിച്ച് പോയതിന് ശേഷമുള്ള മൺപുറ്റിലുള്ള മണ്ണാണ് നമ്മൾ മരുന്നായിട്ട് ഉപയോഗിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന വേദനകളെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. ഇത് കണ്ടില്ലേ, വളരെ മനോഹരമായ ഒരു കാടാണ് ഇത്. നിറയെ മരങ്ങളുണ്ട്, ഒരുപാട് പക്ഷികളും ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ള ഒരു വനമേഖലയാണ് ഇത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വലിയ ഗുണം നൽകും, ഉറപ്പായിട്ടും നിങ്ങളുടെ വേദനകളെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. ഇവിടെ ചെറിയ തോതിലുള്ള മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് നല്ല രസമുണ്ട്. ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആദ്യം ഒന്ന് വയറിളക്കുക, പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്ന ആളുകളായിട്ട് മാറുക, നാടൻ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം പല്ല് തേക്കുക, ഒന്നിനെയും അമിതമായി നശിപ്പിക്കാതിരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.